അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഞാനിപ്പം വെസ്റ്റ് ബംഗാളിലെ തൊയ്ബ ഗാർഡൻ്റെ മുന്നിലാണ് കേട്ടോ. ഇന്നിവിടെ SSFൻ്റെ ബംഗാളിലെ സ്റ്റേറ്റ് കൗൺസിൽ നടക്കുകയാണ്. അൽഹംദുലില്ലാ, വളരെ മനോഹരമായ കാഴ്ചയാണ്. ഇതിപ്പം ഈ SSFൻ്റെ കൊടി വാർന്നത് കേരളത്തിലല്ല കേട്ടോ, ബംഗാളിലാണ്. ബംഗാളിലെ മർക്കസിൻ്റെ കീഴിൽ സ്ഥാപനമായ വെസ്റ്റ് ബംഗാളിലാണ് നമ്മളിപ്പം ഈ ഒരു കാഴ്ച കണ്ടുകൊണ്ടിരിക്കുന്നത്. വെസ്റ്റ് ബംഗാളിലെ വ്യത്യസ്തമായ സ്റ്റേറ്റുകളിൽ നിന്നുള്ള സ്റ്റേറ്റ് കൗൺസിലേഴ്സ് പങ്കെടുത്ത് പുതിയൊരു നേതൃത്വം വരുന്ന പരിപാടിയാണ്. ഉസ്താദ്മാരൊക്കെ ഉണ്ട്, സുഹൈർ നൂറാനിദി ഉസ്താദുണ്ട്, അതുപോലെ തന്നെ അലി ഉസ്താദുണ്ട്, പിന്നെ ഒരുപാട് സ്റ്റേറ്റ് കൗൺസിലേഴ്സ് ഉണ്ട്. അപ്പം പതാക ഉയർത്താൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ കൗൺസിലേഴ്സാണ് ഈ നിൽക്കുന്നത് കേട്ടോ. ബംഗാളിലെ സ്റ്റേറ്റ് കൗൺസിലേഴ്സാണ് ഈ നിൽക്കുന്നതൊക്കെ. സുഹൈർ നൂറാനി ഉസ്താദ് ഇവിടെ ഉണ്ട്, പിന്നെ മിസ് ബായി സാഹിബ് അവിടെ ഉണ്ട്, നാഷണൽ ലീഡേഴ്സാണ്, പിന്നെ അലി ഉസ്താദ്, തൊയ്ബ ഗാർഡൻ്റെ എല്ലാമായ മുന്തിറ്റീസാണ്. അപ്പോൾ പതാക ഉയർത്തൽ കർമ്മം ഇപ്പോൾ ആരംഭിക്കും. അതിൻ്റെ മുന്നോടിയായുള്ള ചില പ്രവർത്തനങ്ങളാണ്. ഇതിൽ സഖാഫിമാരുണ്ട് കേട്ടോ, ഇവർ സഖാഫിയാണ്, ആ കൂട്ടിട്ട സഖാഫിയാണ്. അങ്ങനെ സഖാഫിമാർ ഒരുപാടുണ്ട് കേട്ടോ ഈ ഒരു നേതൃത്വത്തിലൊക്കെ. അപ്പം ഇൻഷാല്ലാ അവിടെ കൊടി ഉയർത്താൻ പോണ ഞാൻ ക്യാമറ ഒന്ന് റൊട്ടേഷൻ ചെയ്യുന്നുണ്ട്. ബംഗാളിലെ വ്യത്യസ്തമായ ജില്ലയിലുള്ള കൗൺസിലേഴ്സാണ് ഇപ്പോൾ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്. ഇത് ബംഗാളിലെ തൊയ്ബ ഗാർഡനാണ്. തൊയ്ബ ഗാർഡൻ്റെ ക്യാമ്പസിൽ വെച്ചിട്ടാണ് പരിപാടി നടക്കുന്നത്. അതിൻ്റെ ഓഡിറ്റോറിയത്തിലാണ് കൗൺസിൽ നടക്കുക. ഇപ്പം അതിൻ്റെ മുന്നോടിയായിട്ടുള്ള പതാക ഉയർത്തൽ കർമ്മത്തിലാണ്. ദുആക്കൊക്കെ വേണ്ടിയിട്ട് ഇവിടെ ഇപ്പം നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കാഴ്ചകളാണ് ഞങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ ബംഗാളിലെ പ്രവർത്തകരാണ് കേട്ടോ, മലയാളികളല്ല. ഈ നിൽക്കുന്നത് എല്ലാ കൗൺസിലേഴ്സും ബംഗാളിലെ പ്രവർത്തകരാണ്. മാഷാല്ലാ, അത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. നമ്മുടെ നാട്ടിലെ SSFൻ്റെ ആ ഒരു സജീവതയിൽ ഇവിടെയൊക്കെ സജീവമായിട്ട് വരുന്നുണ്ട്. തുടക്കമാണ്, എന്നാലും എത്രത്തോളമൊക്കെ വിജയിക്കാൻ കാരണം നമ്മുടെ ഈ ഒരു തൊയ്ബ ഗാർഡൻ എന്നൊരു സ്ഥാപനമാണ്. അതിൻ്റെ കീഴിൽ മറ്റ് പ്രവർത്തനങ്ങൾ, മക്തബുകൾ, മറ്റ് ചാരിറ്റി പ്രവർത്തനങ്ങൾ നടക്കുമ്പം അവരിലൂടെ അതിലൂടെ കണക്ഷൻ നടന്നിട്ട് നമുക്ക് ഒരുപാട് കണക്ഷൻ നമുക്ക് സംഘടനാ ലെവലിലും SSFൻ്റെ സംഘടനാ ലെവലിലും. സുഹൈർ നൂറാനി ഉസ്താദ് നേതാവാണെങ്കിലും വലിയൊരു പ്രവർത്തകനാണ്. എല്ലാം കണ്ടറിഞ്ഞ് ചെയ്ത് A to Z ഉസ്താദിൻ്റെ കൺട്രോളിൽ ഇങ്ങനെ ഓരോ അനക്കവും ഉസ്താദ് ഇങ്ങനെ നിയന്ത്രിച്ചുകൊണ്ടിരിക്കും. അപ്പം ഇൻഷാല്ലാ അപ്പം നമ്മൾ കൊടി ഉയർത്താൻ പോവാണ്. ഇതാണ് കേട്ടോ തൊയ്ബ ഗാർഡൻ്റെ പള്ളി. ഇതാണ്, അതിപ്പം പുതിയ ബിൽഡിംഗ് വരുന്നതാണ്. ഇത് ഇംഗ്ലീഷ് മീഡിയത്തിൻ്റെ ബസ്സുകളും വാഹനങ്ങളൊക്കെയാണ്. അതൊക്കെ പ്രവർത്തകർ വന്ന വാഹനങ്ങളാണ്. ഇതൊക്കെ ഇവിടെ പഠിക്കുന്ന ദർസിലെ കുട്ടികളാണ് കേട്ടോ. ഇത്രയും വലിയൊരു സ്ഥാപനം ബംഗാളിൽ, ഇതിൻ്റെ ഇത് മെയിൻ ഓഫീസും ഇത് ഇംഗ്ലീഷ് മീഡിയം, അത് ദേവ കോളേജും, ഇത് പള്ളിയും. ഈ ക്യാമ്പസിൽ ഇത് മാത്രമുള്ളൂ. ഇതിൻ്റെ 1 കിലോമീറ്റർ അപ്പുറത്ത് വേറെ ക്യാമ്പസ് ഉണ്ട്, മൊഴിനികൾ, റബ്ബാനികൾ പഠിക്കുന്ന. അതിന് ഒരു 5-6 കിലോമീറ്റർ അപ്പുറത്ത് ബോർഡിംഗ് സിസ്റ്റം ഉണ്ട്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും, ബംഗാളിലെ തന്നെ ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ദീനീപരവും അതുപോലെ തന്നെ ഭൗതികപരമായ വിദ്യാഭ്യാസം കൊടുക്കുന്ന സ്ഥാപനമുണ്ട്. ഇങ്ങനെ വളരെ വിപുലമായിട്ട്, പിന്നെ ആസാം, ജാർഖണ്ഡ്, ഒറീസ, അള്ളാഹു അക്ബർ.
അപ്പം നമ്മൾ പതാക ഉയർത്തിയിരിക്കുകയാണ് കേട്ടോ. ഒരുപാട് പ്രവർത്തകർ ഒരുമിച്ച് കൂടിയിട്ടുണ്ട്. ഇനി അതിൻ്റെ കൗൺസിൽ പ്രവർത്തനങ്ങളിലേക്ക് കടക്കും. പതാക അൽഹംദുലില്ലാഹ് ഉയർത്തി. ഇനി കൗൺസിൽ, ഇതിൻ്റെ മേലെ ഓഡിറ്റോറിയം ഉണ്ട്, അതിൽ വെച്ചിട്ടാണ് കൗൺസിൽ നടക്കുന്നത്. പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ ഇനി അവിടെ വെച്ചിട്ടായിരിക്കും. അപ്പം നമ്മുടെ ലൈവ് ഇപ്പോൾ അവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ ബംഗാളിലെ പ്രവർത്തകരാണ്. വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ അവരൊക്കെ ഇങ്ങനെ കാണുമ്പം. മലയാളികളല്ല ഞാൻ ഓർമ്മിപ്പിക്കുന്നത് എന്താ വെച്ചാൽ, ബംഗാളിലാണ് ഇപ്പം SSF ഒരു പ്രവർത്തനം നടക്കുന്നത്. ഇത്രയും വിപുലമായിട്ട് നടക്കാൻ കാരണം മറ്റൊന്നുമല്ല, സുഹൃദ്ദീൻ ഖുറാനിസ്ഥാൻ്റെ ഇത്രയും കാലത്തെ കർമ്മ പ്രവർത്തനമാണ് കേട്ടോ. അപ്പം ഇൻഷാല്ലാഹ് ഈ ഒരു ലൈവ് അവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും. മാക്സിമം ആളുകളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ ഇത്. ഇൻഷാല്ലാഹ് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തുഹു.